ഹലോ എവറിവൺ, ഒരു ചോദ്യം. എഡ്യൂക്കേഷൻ ലോണും പച്ചമുളകും തമ്മിൽ എന്താണ് ബന്ധം? ഇത് രണ്ടും നമുക്ക് വേണ്ട കിക്ക് തരും, അതേസമയം ഒരു പരിധി കഴിഞ്ഞാൽ നമ്മളെ വെള്ളം കുടിപ്പിക്കുകയും ചെയ്യും. അതെ, നമ്മുടെ അക്കാഡമിക് സ്വപ്നങ്ങളെ റിയാലിറ്റി ആക്കാൻ സഹായിക്കുന്ന എഡ്യൂക്കേഷൻ ലോണുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ എണ്ണമറ്റ വിദ്യാർത്ഥികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന നിലയ്ക്ക് എഡ്യൂക്കേഷൻ ലോണുകൾ ലോക്കൽ ക്ലാസ് റൂമുകളിൽ നിന്നും യൂണിവേഴ്സിറ്റികളിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുന്ന ഒരു കാര്യമാണ്. അത് ഡൽഹി ആവാം, ബംഗളൂരുവിലാവാം, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി വരെ ആവാം. നമുക്കൊക്കെ ബിരിയാണി ഇഷ്ടമാണ് അല്ലേ? പക്ഷെ ഒരു പരിധിക്കപ്പുറം അതിൽ മസാല ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് പോലെയാണ് വലിയ ധാരണയില്ലാതെ എഡ്യൂക്കേഷൻ ലോൺ എടുത്താലുള്ള അവസ്ഥയും. ആദ്യത്തേത് നമ്മുടെ വയറ് കത്തിക്കും, രണ്ടാമത്തേത് നമുക്കൊരു ഫിനാൻഷ്യൽ ഹാർട്ട് ബേൺ തരും. പേടിക്കേണ്ട, നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ. ഇന്ത്യയിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാൻ പോവുകയാണ് നമ്മൾ. ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുക്കേണ്ട സിറ്റുവേഷൻ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഒരു ഇൻഫോംഡ് ഡിസിഷനിലേക്ക് കടക്കാൻ നിങ്ങളെ സഹായിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നതാണ്. വെൽക്കം ടു ഗ്രോ മലയാളം. ഇതുവരെയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യാൻ വേണ്ടി ഓർമ്മിപ്പിക്കുകയാണ്. ഇൻവെസ്റ്റിംഗ്, സ്റ്റോക്ക് മാർക്കറ്റ്, പേഴ്സണൽ ഫിനാൻസ് ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ക്വാളിറ്റിയുള്ള വീഡിയോസ് ഓരോ ദിവസവും ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. സോ ലെറ്റ് സ്റ്റാർട്ട് ടുഡേയ്സ് വീഡിയോ. നമ്മൾ തുടങ്ങാൻ പോകുന്നത് എലിജിബിലിറ്റിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഒരു എഡ്യൂക്കേഷൻ ലോണിന് നിങ്ങളെ പരിഗണിക്കണമെങ്കിൽ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ട ചില കണ്ടീഷൻസ് ഉണ്ട്. അതിൻ്റെ ലിസ്റ്റാണ് ഈ എലിജിബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിപ്പോൾ പബ്ബിൽ പോയിട്ടുണ്ട് എപ്പോഴെങ്കിലും, അവിടെയൊക്കെ കടക്കുന്നതിന് മുൻപ് നമുക്കൊരു പാസ് കാണിക്കണ്ടേ? അത് ചെക്ക് ചെയ്യാൻ അവിടെ കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ടാവും അല്ലേ? ഏതൊരു മണി ലെൻഡർ ആയാലും, അതായത് പണം കടം തരുന്ന ആരായാലും, അതിപ്പോൾ ബാങ്ക് ആവാം മറ്റു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആവാം, ആർക്കൊക്കെ ലോൺ കൊടുക്കാമെന്ന് അവരുടേതായ ഒരു സെറ്റ് ഓഫ് ക്രൈറ്റീരിയ ഉണ്ടായിരിക്കും അവർക്ക്. ചില ലെൻഡേഴ്സ് വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രം, അല്ലെങ്കിൽ ചില പ്രത്യേക കോഴ്സുകൾ ചെയ്യുന്നവർക്ക് മാത്രമാണ് ലോൺ കൊടുക്കുക. മറ്റു ചിലർ കുറച്ചുകൂടി ഓപ്പൺ ആയിരിക്കും. സ്വദേശത്തും വിദേശത്തും ഉള്ള വിദ്യാർത്ഥികൾക്ക് അവർ ലോൺ ഓഫർ ചെയ്യുന്നുണ്ടാവും. നേരത്തെ ഒരു പബ്ബിൽ പോകുന്ന എക്സാമ്പിൾ പറഞ്ഞല്ലോ, ചില പബ്ബുകളിൽ കൂടെ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ചില ലെൻഡേഴ്സ് ഒരു കോ അപ്ലിക്കൻ്റ് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ നൽകുകയുള്ളൂ. അത് നിങ്ങളുടെ പാരൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഗാർഡിയൻ ആയിരിക്കാം, അല്ലെങ്കിൽ ലൈഫ് പാർട്ണർ ആയിരിക്കാം. നിങ്ങൾ ലോൺ എടുക്കാൻ യോഗ്യരാണ് എന്ന് ലെൻഡേഴ്സിന് കൂടുതൽ ഉറപ്പ് നൽകുന്ന ഒരാളായിട്ടാണ് ഇയാളെ കണക്കാക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊരു സെക്യൂരിറ്റിയോടുകൂടിയുള്ള ലോൺ ആണെങ്കിൽ, അതായത് കൊളാറ്ററൽ വെച്ചുകൊണ്ടുള്ള അഥവാ ഈട് വെച്ചുകൊണ്ടുള്ള ലോൺ ആണെങ്കിൽ, നിങ്ങളുടെയോ നിങ്ങളുടെ കോ അപ്ലിക്കൻറ്റിൻ്റെയോ ഉടമസ്ഥതയിലുള്ള ഒരു അസറ്റിനെതിരായിട്ടാണ് ഈ ലോൺ നൽകുക. ഈ കൊളാറ്ററലിനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഡോണ്ട് വറി. ഇത്തരത്തിൽ കൊളാറ്ററലായോ അല്ലെങ്കിൽ ജാമ്യക്കാരനായോ ഒരു സെക്യൂരിറ്റി മെഷർ ചോദിക്കുന്ന ലെൻഡേഴ്സിൻ്റെ പലിശ നിരക്ക് പൊതുവെ കുറവായിരിക്കും. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട്, നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സ്, നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയവ ഉൾപ്പെടുന്ന ലെൻഡർ നൽകുന്ന ചെക്ക് ലിസ്റ്റ് മുഴുവൻ ടിക്ക് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. ഇതിലൂടെ എഡ്യൂക്കേഷൻ ലോൺ സ്വന്തമാക്കാനുള്ള ഒരു സ്റ്റെപ്പ് നമ്മൾ കടന്നു കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഒരു എഡ്യൂക്കേഷൻ ലോണിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അത് പലിശ നിരക്കാണ്, ഇൻട്രസ്റ്റ് റേറ്റ്. നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിലാണെന്ന് വിചാരിക്കുക. നമ്മളവിടെ ആദ്യം കാണുന്ന ഷെൽഫിൽ നിന്നും ആദ്യം കാണുന്ന ചിപ്സ് അങ്ങെടുത്ത് അത് വീട്ടിൽ കൊണ്ടുപോകല്ലോ ചെയ്യാം. അവിടെയുള്ള ബ്രാൻഡുകൾ, ഫ്ലേവറുകൾ, വില ഇതൊക്കെ കമ്പയർ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അത് എടുത്തിട്ട് നമ്മളെ കാർട്ടിലിടുക. ഇതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ലോൺ എടുക്കുമ്പോഴും ഓടിച്ചെന്ന് പെട്ടെന്ന് ആദ്യം കണ്ണിൽ തടഞ്ഞത് എടുക്കാതിരിക്കുക. പല ബാങ്കുകൾ ഓഫർ ചെയ്യുന്ന പലിശ നിരക്കുകൾ തമ്മിൽ കമ്പയർ ചെയ്യുക. ഈ പലിശ നിരക്കുകൾ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കോഴ്സ് ഏതാണ്, യൂണിവേഴ്സിറ്റി ഏതാണ്, പിന്നെ നിങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് എങ്ങനെയുള്ളതാണ്, ഇതൊക്കെയാണ് ആ ഫാക്ടേഴ്സ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രോസസ്സിംഗ് ചാർജുകളെ കുറിച്ച് മറക്കരുത്. ബാങ്ക് ഈടാക്കുന്ന സർവീസ് ഫീസ് ആണ് ബേസിക്കലി ഈ പ്രോസസ്സിംഗ് ചാർജ്. അപ്പോൾ ഡിഫറെൻറ്റ് ബാങ്കുകളുടെ പലിശ നിരക്ക് കമ്പയർ ചെയ്യുന്നതിനൊപ്പം തന്നെ അവരുടെ EMI കാലാവധി കൂടെ ചെക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും ചേരുന്ന ബെസ്റ്റ് ഡീലാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ 4 ലക്ഷം രൂപയുടെ ഒരു ലോണ് 10 മുതൽ 15% പലിശ നിരക്കിൽ 3 വർഷം കൊണ്ട് അടച്ചു തീർക്കാവുന്ന വിധത്തിൽ വന്നേക്കാം. പക്ഷേ കൂടുതൽ എമൗണ്ട് കുറഞ്ഞ പലിശ നിരക്കിലും അപ്പുറത്തുണ്ടാകും, ബട്ട് EMI കാലാവധി അതിന് കൂടുതലായേക്കാം. സോ റിമെമ്പർ, കുറഞ്ഞ പലിശ നിരക്ക് എന്ന് കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ടെങ്കിലും EMI പീരീഡ് നോക്കാൻ മറക്കരുത്. ഒരു പക്ഷേ അത് ലോങ് ആണെങ്കിൽ നമ്മൾ അടച്ചു വരുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പലിശ ഇനത്തിൽ പോയിട്ടുണ്ടാകും. അപ്പോൾ നന്നായി ഹോംവർക്ക് നടത്തി കമ്പയർ ചെയ്ത് ബുദ്ധി ഉപയോഗിച്ച് ചൂസ് ചെയ്യുക. കാരണം ഏതെങ്കിലും ഒരു ലോൺ കിട്ടുക എന്നുള്ളതല്ലോ, നമ്മുടെ ആവശ്യം, ഫിനാൻഷ്യൽ ക്യാപ്പബിലിറ്റി എന്നിവയ്ക്കൊക്കെ ചേരുന്ന ലോൺ കിട്ടുക എന്നുള്ളതല്ലേ പ്രധാനം. അപ്പോൾ EMI കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ലോൺ തിരിച്ചടവിനെ കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. അതാണ് മൂന്നാമത്തെ പോയിന്റ്, ലോൺ റീപേയ്മെന്റ്.
എങ്ങനെയാണ് എപ്പോഴാണ് നിങ്ങൾ ലോൺ തിരിച്ചടക്കാൻ തുടങ്ങുന്നത് എന്നുള്ളതാണ് റീപേയ്മെൻറ്റ് ടേംസിൽ വരുന്നത്. എല്ലാ റീപേയ്മെൻറ്റ് ടേംസും ഒരുപോലെയല്ല, അത് ലെൻഡർ, ലോൺ ടൈപ്പ് എന്നിവയനുസരിച്ച് മാറാം. തിരിച്ചടവിനെ കുറിച്ച് പറയുമ്പോഴാണ് മൊറട്ടോറിയം എന്നൊരു വാക്ക് നമ്മൾ കേൾക്കാനുള്ള സാധ്യത. നിങ്ങളുടെ പഠന സമയത്തും അതിനുശേഷമുള്ള കുറച്ച് കാലത്തേക്കും ലോൺ തിരിച്ചടക്കുന്നതിൽ നിന്നും കിട്ടുന്ന ഒരു ബ്രേക്കാണ് മൊറട്ടോറിയം എന്ന് പറയാം. ഇത് സാധാരണയായി കോഴ്സിൻ്റെ കാലാവധി പ്ലസ് അഡീഷണൽ ആയിട്ട് ജോലി കിട്ടിയതിന് ശേഷം ഒരു 6 മുതൽ 12 മാസം വരെയൊക്കെയാണ് നീണ്ടു നിൽക്കാറുള്ളത്. ഇത് 2 ടൈപ്പ് ഉണ്ട്. ഒന്നാമത്തേത് വിത്ത് ഇൻട്രസ്റ്റ് പേയ്മെന്റ്. ഇതിൽ മൊറട്ടോറിയം പീരീഡിൽ നിങ്ങളോ നിങ്ങളുടെ പാരന്റ്സോ ലോൺ എമൗണ്ടിന്മേലുള്ള പലിശ മാത്രം തിരിച്ചടച്ചാൽ മതി. നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ തിരിച്ചടവ് ഇവിടെ മൊറട്ടോറിയം കാലാവധി കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുടങ്ങുകയുള്ളൂ. രണ്ടാമത്തേത് വിത്തൗട്ട് ഇൻട്രസ്റ്റ് പേയ്മെന്റ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിൽ മൊറട്ടോറിയം പീരീഡിൽ നമ്മൾ ഒന്നും പേ ചെയ്യേണ്ടതില്ല. അത് കൊള്ളാമെന്ന് തോന്നുന്നുണ്ടല്ലേ, ബട്ട് വെയിറ്റ്, അതൊരു ചെറിയ പണി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ലോൺ എമൗണ്ടിന്റെ അത്ര വരെ പലിശ ആഡപ്പ് ആയിക്കൊണ്ടിരിക്കും. ഇവിടെ മൊറട്ടോറിയം പീരീഡിന് ശേഷം EMI അടച്ചു തുടങ്ങുകയും വേണം. ഇനിയിപ്പോൾ ലോണിന് മൊറട്ടോറിയം എന്ന സംഭവം ഇല്ലെങ്കിലോ? അങ്ങനെയാണെങ്കിൽ EMI ഉടൻ തന്നെ അടച്ചു തുടങ്ങേണ്ടി വരും. അത് നമ്മുടെ പോക്കറ്റിന് മിക്കവാറും താങ്ങാനാവാത്തൊരു സ്ഥിതിയായിരിക്കും, പ്രത്യേകിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഉടനെ തന്നെ ആകുമ്പോൾ. ഇതുകൊണ്ടൊക്കെ തന്നെ റീപേയ്മെൻറ്റ് ടേംസ് നന്നായിട്ട് മനസ്സിലാക്കുക. അടുത്ത പോയിന്റ്, ഗവൺമെൻറ് സ്കീമുകളും സബ്സിഡികളും. ഇതൊരു വലിയ സഹായമാണ്. ഹയർ എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇൻട്രസ്റ്റ് സബ്സിഡികൾ ഓഫർ ചെയ്യുന്ന സ്കീമുകൾ ഇന്ത്യൻ ഗവൺമെൻറ് നടപ്പിലാക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിന് മുകളിലുള്ള ഡിസ്കൗണ്ടുകളായിട്ട് ഇതിനെ കണക്കാക്കാം. ഒരു പ്രത്യേക ലിമിറ്റ് വരെ ഇവ ഗ്യാരണ്ടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ചിലത് ഇന്ത്യക്കകത്ത് പഠിക്കുന്നതിനുള്ളതാണ്, ചിലതാകട്ടെ വിദേശ പഠനത്തിനുമാണ് ഉള്ളത്. സെൻട്രൽ സെക്ടർ ഇൻട്രസ്റ്റ് സബ്സിഡി സ്കീം, പടോ പർദേശ് സ്കീം, സെൻട്രൽ ഗവൺമെൻറ് ഇൻട്രസ്റ്റ് സബ്സിഡി സ്കീം തുടങ്ങിയ സ്കീമുകൾ ഇത്തരത്തിൽ സബ്സിഡി നൽകുന്നു. പിന്നെ ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫണ്ട് സ്കീം ഫോർ എഡ്യൂക്കേഷൻ ലോൺസ്, ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫണ്ട് സ്കീം ഫോർ സ്കിൽ ഡെവലപ്മെൻറ്റ് തുടങ്ങിയ സ്കീമുകൾ ഒരു നിശ്ചിത ലിമിറ്റ് വരെയുള്ള ഗ്യാരണ്ടി നൽകുകയും ചെയ്യുന്നു. ഇതിനൊക്കെ ഡിഫറൻറ്റ് എലിജിബിലിറ്റി ക്രൈറ്റീരിയകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നന്നായി റിസർച്ച് ചെയ്ത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ലോണിൻ്റെ ഓവറോൾ കോസ്റ്റ് കുറക്കാൻ സഹായിക്കുന്ന, നിങ്ങൾക്ക് ചേരുന്ന ഒന്ന് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു 20 ലക്ഷം രൂപയുടെ ഓവർസീസ് എഡ്യൂക്കേഷൻ ലോൺ നമുക്ക് വേണമെന്നിരിക്കട്ടെ. ഇത് 0% ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടാൻ വഴിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കൂ. എന്നാൽ ഉണ്ട്. അതെങ്ങനെയാണെന്ന് പറയാം. ഒരു പബ്ലിക് സെക്ടർ ബാങ്കിൽ വരുന്ന ആവറേജ് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് വർഷം 10%. കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 2 വർഷമാണെന്നും മൊറട്ടോറിയം 1 വർഷമാണെന്നും റീപേയ്മെൻറ്റ് കാലാവധി 3 വർഷമാണെന്ന് ഇരിക്കട്ടെ. അപ്പോൾ ലോണിൻ്റെ കാലാവധി 6 വർഷം. നമുക്ക് 3 തരത്തിലുള്ള കസ്റ്റമേഴ്സിനെ എടുക്കാം. ഒന്നാമത്തെ ടൈപ്പ്, വാർഷിക വരുമാനം 10 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഫാമിലി. രണ്ടാമത്തെ ടൈപ്പ്, വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയുള്ള SC ST അല്ലെങ്കിൽ മൈനോറിറ്റി കാറ്റഗറിയിലുള്ള കുടുംബം. മൂന്നാമത്തെ ടൈപ്പ്, റിലീജിയൻ, കാസ്റ്റ് അതൊക്കെ ഏതോ ആയിക്കോട്ടെ, പക്ഷേ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയുള്ള ഫാമിലി. നമുക്ക് ഒന്നാമത്തെ ടൈപ്പ് എടുക്കാം. ഈ കാറ്റഗറിയിലാണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങളുടെ ലോണിൻ്റെ പലിശ ഇനത്തിൽ ഓരോ വർഷവും 30% ടാക്സ് എക്സംഷൻ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. ഇതിലൂടെ പലിശ നിരക്ക് ഏതാണ്ട് 7% മാറും. ഈ എക്സംഷൻ 8 വർഷം വരെ ക്ലെയിം ചെയ്യാം, ഇൻകം ടാക്സ് ആക്ട് സെക്ഷൻ 80E പ്രകാരം. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾ കൊളാട്രലായിട്ട്, അതായത് ഈഡായിട്ട് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഉപയോഗിക്കുന്നതെന്ന് ഇരിക്കട്ടെ. ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് നിങ്ങൾക്ക് ഏകദേശം 6.75 മുതൽ 7.25 വരെയാണ് പലിശ നിരക്ക് കിട്ടുന്നത് എന്നിരിക്കട്ടെ. ഈ ഗെയിൻ നിങ്ങളുടെ ലോണിൻ്റെ പലിശ നിരക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പലിശ നിരക്ക് 0 അല്ലെങ്കിൽ -2.5% വരെ എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ പരിപാടി. കൊള്ളാം അല്ലേ? ഇനി നമുക്ക് ടൈപ്പ് 2A കുറിച്ച് സംസാരിക്കാം. ഇതിൽ പെടുന്നവർക്ക് ഇൻകം ടാക്സ് എക്സംഷൻ വെച്ച് വലിയ ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ വിദേശ പഠനത്തിനുള്ള എഡ്യൂക്കേഷൻ ലോണിന് മുകളിലുള്ള പലിശയിൽ ഡോക്ടർ അംബേദ്കർ സ്കീം വഴി സബ്സിഡിക്കുള്ള എലിജിബിലിറ്റി നേടാൻ കഴിഞ്ഞേക്കാം. ഇതിലൂടെ ലോണിൻ്റെ ആദ്യ 3 വർഷമുള്ള പലിശ നിരക്കിൻ്റെ 10% ഗവൺമെൻറ് പേ ചെയ്യും. അപ്പോൾ തന്നെ കോഴ്സിൻ്റെ 2 വർഷവും മൊറട്ടോറിയത്തിൽ 1 വർഷവും ആയിക്കഴിഞ്ഞു. ഇനി ഇവിടെയും കൊളാട്രലായിട്ട് നിങ്ങൾക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഓരോ വർഷവും അതിൽ നിന്നുള്ള വരുമാനമായിട്ട് ഏതാണ്ട് 7% ഗെയിൻ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ബാക്കി 3% മാത്രമാണ് നമ്മൾ അടക്കേണ്ടത്. പക്ഷേ ആദ്യ 3 വർഷം നമ്മൾ പലിശ അടച്ചിട്ടില്ല, അത് ഗവൺമെൻറ് ആണ് അടച്ചത്. ആ 3 വർഷം നമ്മൾ സേവ് ചെയ്തതിൽ നിന്നുള്ള 7% അടുത്ത 3 വർഷത്തെ ആ 3% കവർ ചെയ്തുകൊള്ളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും എഫക്റ്റീവ് ഇൻട്രസ്റ്റ് 0% ആയി മാറും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് 0% ഇൻട്രസ്റ്റ് നിരക്കിൽ ഒരു എഡ്യൂക്കേഷൻ ലോൺ നമുക്ക് തരപ്പെടുത്താൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് 5th പോയിന്റിലേക്ക് പോകാം. കൊളാട്രൽ ആൻഡ് കോ പാർട്ടിസിപ്പൻറ്റ്. എഡ്യൂക്കേഷൻ ലോൺ 2 തരത്തിലുണ്ട്, കൊളാട്രൽ ഉള്ളതും കൊളാട്രൽ ഇല്ലാത്തതും. നമ്മൾ കുറേ നേരമായാലും ഈ കൊളാട്രൽ എന്ന് പറയുന്നു. ഇതെന്താണ് സംഭവം? നമുക്ക് പണം ലോണായിട്ട് തരുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്ന സെക്യൂരിറ്റി ആയിട്ടുള്ള ഒന്നാണ് ഇത്. അഥവാ ആ ലോണ് നമുക്ക് തിരിച്ചടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്കിതൊരു സേഫ്റ്റി നെറ്റ് ആയിട്ട് മാറും, അഥവാ അത് അവർക്ക് പിടിച്ചെടുക്കാൻ വേണമെങ്കിൽ. നമുക്ക് ലോൺ തരുന്ന ആളെയാണ് നമ്മൾ ലെൻഡർ എന്ന് വിളിക്കുന്നത്. നമ്മൾ അയാൾക്ക് കൊടുക്കുന്ന സെക്യൂരിറ്റിയാണ് കൊളാട്രൽ അല്ലെങ്കിൽ
മലയാളത്തിൽ ഈഡ് എന്ന് പറയുന്നത്. പിന്നെ കൊളാട്രൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴും നമുക്കൊരു കോ അപ്ലിക്കന്റ് വേണ്ടി വരും, അതായത് നമ്മുടെ കൂടെ ലോൺ അഗ്രിമെന്റ് സൈൻ ചെയ്യാൻ ഒരാൾ. നമുക്ക് ഈ ലോൺ തിരിച്ചടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ലെൻഡർക്ക് അയാളിലേക്ക് തിരിയാം. സാധാരണയായിട്ട് പാരന്റ് അല്ലെങ്കിൽ ഗാർഡിയൻ ആണ് കോ അപ്ലിക്കന്റായിട്ട് വരാറുള്ളത്. അപ്പൊ നമുക്ക് കൊളാട്രൽ ആവശ്യമായി വരുന്ന എഡ്യൂക്കേഷൻ ലോണിനെ കുറിച്ച് സംസാരിക്കാം. ഇതിൽ റീപേയ്മെന്റ് ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ ഒരു അസറ്റ് പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. ഈ അസറ്റ് എന്തൊക്കെയാവാം? വീടാവാം, അല്ലെങ്കിൽ ഭൂമിയാകാം. അത് നിയമക്കുരുക്കുകൾ ഒന്നും ഇല്ലാത്തതായിരിക്കണം എന്ന് മാത്രം, അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, ഗവൺമെന്റ് ബോണ്ടുകൾ തുടങ്ങിയ ഇൻടാഞ്ചിബിൾ അസറ്റ് ഓർ ലിക്വിഡ് അസറ്റ്സ് ആകാം. ഇനി നമുക്ക് ഇതിനൊന്നും വകുപ്പില്ലെങ്കിൽ അവിടെ എഡ്യൂക്കേഷൻ ലോൺ വിത്തൗട്ട് കൊളാട്രൽ നമുക്ക് എടുക്കാം. ഇത് ലോൺ എടുക്കുന്ന ആളുടെയോ അയാളുടെ കൂടെ അപ്ലൈ ചെയ്യുന്ന ആളുടെയോ ക്രെഡിറ്റ് വർത്തിനെസ് നോക്കി ഫ്യൂച്ചർ ഇൻകം അടിസ്ഥാനമാക്കി നൽകുന്ന ലോണുകളാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എടുക്കുന്ന കോഴ്സ് അല്ലെങ്കിൽ ഡിഗ്രി, അതിൻ്റെ ടൈപ്പ്, നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി എന്നിവ കൂടെ കണക്കിലെടുക്കും. സാധാരണയായി ലോൺ പ്രൊവൈഡ് ചെയ്യുന്നവർ യൂണിവേഴ്സിറ്റികളുടെ ഒരു ലിസ്റ്റ് സൂക്ഷിക്കുന്നുണ്ടാകും. ഇതിനെ ഒരു സ്ഥാപനമാണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ ഈ കൊളാട്രൽ ഫ്രീ ലോണിന് നമ്മൾ എലിജിബിൾ ആകും. ഇനി നമുക്ക് ഒരു ഗവൺമെന്റ് സ്കീമിനെ കുറിച്ച് സംസാരിക്കാം. ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫണ്ട് സ്കീം ഫോർ എഡ്യൂക്കേഷൻ ലോൺ. ഇന്ത്യൻ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ സ്കീമിലൂടെ ഒരു കൊളാട്രലും ഇല്ലാതെ 7.5 ലക്ഷം രൂപ വരെ ലോൺ കവറേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിലെ വർഷം 4.5 ലക്ഷത്തിൽ താഴെ രൂപയിൽ കുടുംബത്തിൽ വരുമാനം ഉള്ളവർക്കുള്ളതാണ്. മറ്റൊരു സ്മാർട്ട് മൂവ് എന്ന് പറയുന്നത് എത്രയും വേഗത്തിൽ തന്നെ എഡ്യൂക്കേഷൻ ലോൺ തിരിച്ചടക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്കവാറും എഡ്യൂക്കേഷൻ ലോണുകളും പ്രീ പേയ്മെന്റ് പെനാൽറ്റി ചാർജ് ചെയ്യാറില്ല എന്നുള്ളതാണ്. മാത്രമല്ല ലോൺ എമൗണ്ടിന്റെ ഒരു പാർട്ട് നേരത്തെ തന്നെ തിരിച്ചടക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇതുവഴി പലിശയും EMI എമൗണ്ടും കുറയ്ക്കാനും ലോൺ കാലാവധി ചുരുക്കാനും നമുക്ക് കഴിയും. ഇപ്പൊ നിങ്ങളൊരു 20 ലക്ഷം രൂപ ലോണായി എടുത്തു എന്ന് വിചാരിക്കുക. നിങ്ങൾ 2 മുതൽ 3 ലക്ഷം രൂപ വരെ വളരെ നേരത്തെ തന്നെ തിരിച്ചടച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങളൊരു ലോണിന്റെ ഭാഗം പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇത് EMI തുടങ്ങുന്നതിന് മുൻപ് തന്നെ വേണമെന്നില്ല, ലോൺ കാലാവധിയുടെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ആവാം. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോൺ പ്രോസസ് ചെയ്യാൻ എടുക്കുന്ന സമയത്തെക്കുറിച്ചാണ്. സിംപിളായി പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ പ്രോസസ്സിംഗ് ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ലോൺ അപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്ത് ഫണ്ട് വിട്ടുതരാൻ ബാങ്ക് എടുക്കുന്ന ആ സമയത്തെയാണ്. നിങ്ങളുടെ അപ്ലിക്കേഷൻ റിവ്യൂ ചെയ്യുന്നതും നിങ്ങളുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുന്നതും മുതൽ ലോൺ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുന്നത് വരെയാണ് ഈ സമയം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഡ്രീം കോഴ്സ് തിരഞ്ഞെടുത്തു എന്നിരിക്കട്ടെ, നിങ്ങളുടെ കോളേജ് അഡ്മിഷനും കൺഫേമായി, അങ്ങനെ നിങ്ങളൊരു എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്തു. പക്ഷേ ബാങ്ക് അപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ കുറേ സമയം എടുക്കുന്നു. നിങ്ങളുടെ കോഴ്സ് ആണെങ്കിൽ തുടങ്ങാനാവുകയും ചെയ്തു. അത് ഒരുമാതിരി അവസ്ഥയായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് ലോൺ പ്രോസസ്സിംഗ് ടൈം നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ലോണിന് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കുക. ഇത് ഓരോ ബാങ്കിനും ഓരോ പോലെ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ 7 ദിവസവും SBI മിനിമം 15 പ്രവൃത്തി ദിനങ്ങളും ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം എടുക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കോഴ്സ് വളരെ പെട്ടെന്ന് തുടങ്ങുമെങ്കിൽ നിങ്ങളുടെ ചിലവുകൾ കൃത്യസമയത്ത് കവർ ചെയ്യാൻ പാകത്തിന് ലോൺ തരുന്ന ബാങ്കിനെ തന്നെ തിരഞ്ഞെടുക്കുക. അടുത്തത് ലോൺ മാർജിൻ. നമ്മൾ നേരത്തെ ലോൺ മാർജിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാകാത്തവർക്ക് ഇപ്പോൾ ക്ലിയർ ആയിക്കോളും. നിങ്ങളൊരു പിസ്സ വാങ്ങുകയാണെന്ന് വിചാരിക്കുക. അതിൽ കുറച്ച് പൈസ നിങ്ങളെടുക്കണം, ബാക്കി നിങ്ങളുടെ ഫ്രണ്ട് എടുത്തോളും എന്നുള്ള ധാരണയിലാണ് നിങ്ങളത് വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളെടുക്കുന്ന ആ പൈസയാണ് മാർജിൻ. അതായത് എഡ്യൂക്കേഷൻ ലോണിൽ നിങ്ങൾ പേ ചെയ്യുന്ന ആ പാർട്ടിനെയാണ് ലോൺ മാർജിൻ എന്ന് വിളിക്കുന്നത്. കുറച്ചുകൂടി ടെക്നിക്കലായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ പഠനത്തിന് വേണ്ടി വരുന്ന ടോട്ടൽ ചെലവിൽ നമ്മൾ സ്വന്തം പോക്കറ്റിൽ നിന്നും എടുത്ത് കവർ ചെയ്യുന്ന ആ ഭാഗത്തെ ലോൺ മാർജിൻ എന്ന് വിളിക്കുന്നു. ബാങ്ക് സാധാരണയായി എഡ്യൂക്കേഷൻ ചെലവുകളുടെ 100% ഫിനാൻസ് ചെയ്യാറില്ല. പൊതുവെ ചില ലോണുകൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ എഡ്യൂക്കേഷന് വേണ്ടി നിങ്ങൾ 20 ലക്ഷം ലോൺ എടുക്കുകയാണെന്ന് ഇരിക്കട്ടെ, നിങ്ങളുടെ ബാങ്ക് സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന ലോൺ മാർജിൻ 20% ആണെങ്കിൽ 4 ലക്ഷം രൂപ നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വന്തം റിസോഴ്സിൽ നിന്ന് കണ്ടെത്തേണ്ടി വരും. ബാക്കി 16 ലക്ഷം രൂപ ബാങ്ക് നൽകും. അപ്പോൾ ഈ മാർജിൻ മണി നമ്മൾ എങ്ങനെ അടക്കും? ഒരു വഴിയുള്ളത് യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ കോളേജിൽ നിങ്ങളുടെ ഈ ഷെയർ ഡയറക്റ്റായിട്ട് അടച്ച് അതിൻ്റെ റെസിപ്റ്റ് ലോൺ നൽകുന്ന ലെൻഡറെ കാണിക്കുക. മറ്റൊരു ഓപ്ഷൻ ഉള്ളത് നിങ്ങളുടെ ആ ഷെയർ കൂടെ ലെൻഡർക്ക് പേ ചെയ്യുക, അവർ മൊത്തം തുക ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ട്രാൻസ്ഫർ ചെയ്തുകൊള്ളൂ. ഇനി ഒരു ടിപ്പ് പറയാം. ലോണിന് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ ബാങ്കിൽ പോയി ഈ ലോൺ മാർജിനെക്കുറിച്ച് ചോദിക്കുക. നമ്മൾ മുൻകൂട്ടി എത്ര രൂപ തയ്യാറാക്കി വെക്കണം എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇതുവഴി കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പ്ലാൻ ചെയ്യാനും അവസാന നിമിഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും. ചിലപ്പോൾ ഈ മാർജിൻ മണി കണ്ടെത്താൻ നമ്മൾ കുറച്ചധികം കഷ്ടപ്പെടും അല്ലേ? ആ 4 ലക്ഷം രൂപ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ യാതൊരു നിവൃത്തിയും ഇല്ലെങ്കിലോ, അപ്പോൾ നിങ്ങളുടെ ലെൻഡറെ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുക. ചില ബാങ്ക് 100% ഫിനാൻസ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ പിന്നെ മാർജിനെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ട കാര്യമില്ല. ഇനി 9-ാമത്തെ പോയിന്റ്, ലെൻഡറുടെ വിശ്വാസ്യതയാണത്.
നമ്മളൊരു മൊബൈൽ ഫോൺ തിരഞ്ഞെടുക്കുമ്പോൾ ഇതുവരെ കേൾക്കാത്തൊരു കമ്പനിയുടെ ഫോൺ നമ്മൾ എന്തായാലും എടുക്കില്ലല്ലോ. നല്ല റിവ്യൂ ഉള്ള മികച്ച സർവീസ് നൽകുന്ന റിലയബിൾ ബ്രാൻഡാണ് നമ്മൾ തിരഞ്ഞെടുക്കുക അല്ലേ. ഇതുപോലെ തന്നെയാണ് എഡ്യൂക്കേഷൻ ലോൺ എടുക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നത് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫിനാൻഷ്യൽ കമ്മിറ്റ്മെന്റിലേക്ക് എൻ്റർ ചെയ്യുകയാണ് നമ്മൾ ഈ ലോൺ എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോൺ എടുക്കുന്ന ആളിൽ നിങ്ങൾക്ക് നല്ല വിശ്വാസം വേണം. അതൊരു ബാങ്ക് ആവാം അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആകാം, അവരുടെ റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് അവരുടെ മുൻകാലങ്ങളിലുള്ള പെർഫോമൻസ്, കസ്റ്റമർ സർവീസ്, ലോണുമായി ബന്ധപ്പെട്ട ടേംസിലുള്ള സുതാര്യത, ട്രാൻസ്പെറൻസി എന്നിവ വഴി മാർക്കറ്റിലുള്ള അവരുടെ സ്റ്റേറ്റസ് ആണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ കണ്ടെത്തും? നമ്മളൊരു പുതിയ ഫോൺ തപ്പിത്തെറിഞ്ഞ് കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ ഇവരെയും റിസർച്ച് ചെയ്യുക, റിവ്യൂ വായിക്കുക, നിലവിലുള്ള കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് എടുക്കുക, അല്ലെങ്കിൽ ഇവരിൽ നിന്നും ലോൺ എടുത്തിട്ടുള്ള നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളോട് നന്നായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക, അവരുടെ ഹിസ്റ്ററി നോക്കുക, അവരുടെ കസ്റ്റമേഴ്സിനെ അവർ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പോയിന്റ് നമ്പർ 10, ലോൺ ഇൻഷുറൻസ്. പെട്ടെന്നൊരു അപ്രതീക്ഷിത മഴ ഉണ്ടാകുമ്പോൾ നമ്മളെ സംരക്ഷിക്കുന്ന കുട പോലെയാണ് ലോൺ ഇൻഷുറൻസ് എന്ന് പറയാം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ലോൺ തിരിച്ചടക്കാനുള്ള നമ്മുടെ കഴിവിനെ ബാധിക്കുന്ന എന്തെങ്കിലും അപ്രതീക്ഷിത സംഭവവികാസങ്ങൾ ഉണ്ടായാൽ നമ്മുടെ ലോണിനെ കവർ ചെയ്യാൻ സഹായിക്കുന്ന പ്രൊട്ടക്ഷൻ പ്ലാൻ ആണ് ഇത്. നമ്മുടെ ബാധ്യത കുറച്ച് കുറക്കുന്ന ഒന്നാണ് ലോൺ ഇൻഷുറൻസ്. ഈ ഇൻഷുറൻസ് പ്രീമിയം മിക്കപ്പോഴും ലോണിൻ്റെ EMI ഉള്ളിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിരിക്കും. അതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് പേ ചെയ്യണമെന്നില്ല. മാത്രമല്ല ഒരു ലോൺ ഇൻഷുറൻസ് കൂടി എടുക്കുകയാണെങ്കിൽ പലിശ നിരക്കിൽ 0.5% ഇളവ് എന്ന ഡീലുകളുണ്ട്. പക്ഷേ ഇത് കമ്പൽസറി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോട്ട് ഓൾവേസ്. ഇത് ഒരു ആപത്ത് കാലം മുന്നിൽ കണ്ടിട്ട് നമ്മൾ നടന്ന ഒരു തയ്യാണ് എന്ന് പറയാം. ഗവൺമെൻറ് ബാങ്കുകളിൽ ഇത് ഒരു ചോയ്സ് ആയിട്ട് മുന്നോട്ട് വെക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ പ്രൈവറ്റ് ബാങ്കുകൾ അല്ലെങ്കിൽ NBFCകൾ ലോൺ കിട്ടണമെങ്കിൽ ഇത് നിർബന്ധമായിട്ടും എടുക്കാൻ പറയും, പ്രത്യേകിച്ച് അൺസെക്യൂർഡ് ലോൺ ആണെങ്കിൽ. എന്തായാലും ഒരു കാര്യം ഓർത്ത് വെക്കുക, ചുമ്മാ അങ്ങ് തിരിച്ചടവ് സ്കിപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ തിരിച്ചെടുക്കാൻ കഴിയാതെ വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻഷുറൻസ് കിട്ടുമെന്നൊന്നുമില്ല. എന്തെങ്കിലും മാരകമായ അസുഖങ്ങളോ മരണമോ ഒക്കെ പോലെയുള്ള പ്രത്യേക സാഹചര്യങ്ങൾ മാത്രമാണ് ഇത് നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി അവസാനത്തെ പോയിന്റ്, വിദ്യാലക്ഷ്മി പോർട്ടൽ. ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എഡ്യൂക്കേഷൻ ലോൺ നോക്കുന്ന എല്ലാവർക്കും വേണ്ടി ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു ഇനീഷ്യേറ്റീവാണ് ഇത്. എഡ്യൂക്കേഷൻ ലോണുകളും ഗവൺമെൻറ് സ്കോളർഷിപ്പുകളും ഒക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയും ഇവയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കാൻ വേണ്ടിയും വിദ്യാർത്ഥികൾക്ക് ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷനാണ് വിദ്യാലക്ഷ്മി പോർട്ടൽ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കാം. ഇൻഫർമേഷൻ അബൌട്ട് വേരിയസ് എഡ്യൂക്കേഷൻ ലോൺ സ്കീംസ് ഓഫേർഡ് ബൈ ബാങ്ക്സ്. ഒരേ സമയം പല ബാങ്കുകളിലായിട്ട് അപ്ലൈ ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോമൺ എഡ്യൂക്കേഷൻ ലോൺ ആപ്ലിക്കേഷൻ ഫോം. ഈ പോർട്ടലിൽ നിന്നും ബാങ്കുകൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഡയറക്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ലോൺ പ്രോസസ്സിംഗ് സ്റ്റേറ്റസ് ഈ പോർട്ടലിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാനും ബാങ്കുകൾക്ക് സാധിക്കും. എന്തെങ്കിലും പരാതിയോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ പോർട്ടൽ വഴി ബാങ്കുകളിലേക്ക് ഡയറക്റ്റായിട്ട് ഇമെയിൽ അയക്കാനും നമുക്ക് കഴിയും. ഈ പോർട്ടൽ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലുമായിട്ട് ലിങ്ക്ഡ് ആണ്. അപ്പോൾ ഗവൺമെൻറ് സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ആക്സസ് ചെയ്യാനും അപ്ലൈ ചെയ്യാനും ഇതിലൂടെ പറ്റും. അപ്പോൾ എഡ്യൂക്കേഷൻ ലോണുകൾ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനുള്ള സ്റ്റെപ്പുകൾ നമ്മുടെ മുൻപിൽ പണിഞ്ഞു തരുമ്പോൾ തന്നെ ഇതിനകത്തുള്ള പ്രധാന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് വീഴാതെ മുന്നോട്ട് പോകാൻ വളരെ പ്രധാനമാണെന്ന് മനസ്സിലായില്ലേ. അതുകൊണ്ട് നന്നായി പ്ലാൻ ചെയ്ത് ചൂസ് ചെയ്യാം. ഒരുപാട് ഓപ്പർച്യൂണിറ്റികളിലേക്ക് ഇതിലൂടെ നിങ്ങളുടെ ഭാവി എത്തിക്കുക. ഓൾ ദ ബെസ്റ്റ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത് ഉപകരിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ. Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.